ഹലോ എവരിവൺ, ഞാൻ അശ്വതി. ഒരാൾ കോട്ട വിടുകയാണെങ്കിൽ അല്ലെങ്കിൽ യാൻ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ദൂരെ നിന്ന് കാണുന്ന ആൾക്ക് അതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? യാൻ ചെയ്യുക എന്നത് ഒരു ഇൻവോളണ്ടറി ആയിട്ടുള്ള ഒരു ആക്ഷനാണ്. ബോർ അടിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ലീപ്പി ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടയർഡായിരിക്കുമ്പോൾ നമുക്ക് യാൻ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ചിലർ പറയും ബോഡിയിലെ ഓക്സിജന്റെ അളവ് കുറവായതുകൊണ്ടാണ് കോട്ട വിട്ട് അത് മാനേജ് ചെയ്യുന്നത്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ്. 37 ഡിഗ്രി സെൽഷ്യസ് ആണ് നോർമൽ ബോഡി ടെമ്പറേച്ചർ. എപ്പോഴെല്ലാം ബ്രെയിനിന്റെ ടെമ്പറേച്ചർ കൂടുന്നോ അപ്പോഴെല്ലാം ബ്രെയിൻ നമ്മളെ കൊണ്ട് കോട്ട വിടാൻ തോന്നിപ്പിക്കും. യാൻ ചെയ്യുമ്പോൾ ആ ഒരു ഫോഴ്സിൽ ബ്രെയിനിലെ ബ്ലഡ് താഴോട്ട് ഫ്ലോ ചെയ്യുകയും നോർമൽ ആയിട്ടുള്ള ബ്ലഡ് തിരിച്ച് ബ്രെയിനിലോട്ട് പോകുന്നു. അപ്പോൾ അവിടെ ടെമ്പറേച്ചർ ബ്രെയിനിൽ ബാലൻസ് ആകുന്നു. ഇനി എന്തുകൊണ്ടാണ് ഒരാൾ കോട്ട വിട്ടാൽ അടുത്തിരിക്കുന്ന ആൾക്ക് കോട്ട വിടാൻ തോന്നുന്നത്? അതിന്റെ റീസൺ നോക്കാം. അതാണ് എമ്പതി. ഒരു സഹജീവിയെ കാണുമ്പോൾ അടുത്ത സഹജീവിക്ക് അവരുടെ ഫീലിങ്സ് നമ്മുടേതായിട്ട് കണക്കിലെടുക്കുകയാണെങ്കിൽ അത് എമ്പതി എന്ന് പറയും. എക്സാമ്പിൾ എന്ന് പറയട്ടെ, ഇപ്പോൾ ഒരു ഫിലിം കാണാൻ പോവുകയാണ്, അതിൽ കുറച്ച് വിഷമമുള്ള സമയമാണ്, ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ വിഷമം ഫീൽ ചെയ്യും. മറ്റൊരു റീസൺ ആണ് മിറർ ന്യൂറോൺസ്. നമ്മുടെ ബ്രെയിനിൽ മിറർ ന്യൂറോൺസ് ഉണ്ട്. നമ്മൾ അടുത്തിരിക്കുന്നവർ എന്തൊക്കെ ചെയ്യുന്നോ അത് ഇമിറ്റേറ്റ് ചെയ്യാനൊരു ടെൻഡൻസി തരികയാണ് മിറർ ന്യൂറോൺസ് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അടുത്തിരിക്കുന്ന ഒരാൾ യാൻ ചെയ്യുമ്പോൾ നമുക്കത് ഇമിറ്റേറ്റ് ചെയ്യാൻ തോന്നുന്നത്. ഈ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.